യാത്രകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മൊത്തം മഞ്ഞാണ്, നല്ല സ്റ്റോമായിരുന്നു. അപ്പം ഇന്ന് മഞ്ഞ് കുറച്ച് മാറ്റി നമുക്ക് ഇന്നത്തെ ഒരു മഞ്ഞിലൂടെയുള്ളൊരു യാത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ രാവിലെ 7 മണിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതായിരുന്നു. ഇപ്പോൾ സമയം 8:30 അപ്പം ഞാൻ നോക്കിയപ്പോൾ പുറത്ത് ഭയങ്കര മഞ്ഞ്, വണ്ടിയെല്ലാം മഞ്ഞ് മൂടി കിടക്കണം. അങ്ങനെ ഞാൻ ഒരു 8 മണിയായപ്പോൾ വന്ന് മഞ്ഞ് മാറാൻ തുടങ്ങിയപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തെ വീടുകളിലും ആൾക്കാരിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ വന്ന് ഹെൽപ്പ് ചെയ്ത് അവസാനം വണ്ടി പുറത്തിറക്കി. ഇനി നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കൂടി ഇപ്പോൾ കാണാം. സംഗതി നമ്മൾ മലയാളികൾക്ക് മഞ്ഞൊക്കെ കാണുമ്പോൾ രസമാണെങ്കിലും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ കുറച്ച് കഷ്ടപ്പെടാം. ഷർട്ട് അമ്പോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി ഏകദേശം ഒന്ന് കറക്കി കയറിയുണ്ട്. അവിടെ കുറേ ആളുകൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. അയ്യോ, ഇവിടെ വലിയ മജാക്കി വെച്ചിരിക്കണോ? ഇതിങ്ങനെ പോവും, ചാടിച്ചു പോകാൻ പറ്റുമോ? പോയി നോക്കാല്ലേ. എൻ്റെ പൊന്നെ, രക്ഷപ്പെട്ടു. എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. എവിടെയും പോയി ഇടിക്കാതിരുന്നാൽ മതിയായിരുന്നു. വലിയ ഭിത്തിയായിട്ടുണ്ട് രണ്ട് സൈഡിലും. നല്ല കാറ്റുണ്ട്, അപ്പോൾ ആ സ്നോ ഇങ്ങനെ പറക്കുന്നുണ്ട്. സ്നോ വലിയ കാര്യമായിട്ട് വീഴുന്നില്ല ഇപ്പം, പക്ഷേ ആ കാറ്റിൻ്റെയാണ്. മാറ്റുന്ന വണ്ടിയൊക്കെ വരുന്നുള്ളൂ. 8:30 സമയം. ഇതൊക്കെ വെച്ചാൽ നേരത്തെ വന്നിരുന്നെങ്കിൽ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ പ്രശ്നമില്ല, കാരണം അത് ഓൾറെഡി ക്ലീൻ ആയിരിക്കും. ഹൈവേ എല്ലാം ക്ലീൻ ആയിരിക്കും എപ്പോഴും. ഈ ഇട റോഡുകളും അതുപോലെ തന്നെ നമ്മുടെ വീടിന് മുൻപിലുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഈ പ്രശ്നം വരുന്നത്. ഓക്കെ, ബ്രേക്കൊന്നും ചവിട്ടിയാൽ നിൽക്കില്ല എന്നുള്ളത് വേറെ സത്യം. നമ്മൾ ഒരു 100 മീറ്റർ അപ്പുറത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ബ്രേക്ക് ചവിട്ടി സ്ലോ ആക്കി പൊക്കോളാം. ഒറ്റയടിക്ക് ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി സ്ലിപ്പാവും. പിന്നെ നമുക്ക് ഇവിടെ ഒരു കയറ്റുണ്ട്, അത് കയറണം. അത് ഇനി എങ്ങനെ കയറും എന്നുള്ളതിനെക്കുറിച്ച് ഗവേഷണം നടത്തേണ്ടിയിരിക്കുന്നു. പോട്ടെ. ഓക്കെ, കയറി. സ്റ്റഡ് ഉള്ളത് കൊണ്ടുള്ള മെച്ചം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നോർമൽ ടയർ ആണെങ്കിലും മതി, പക്ഷെ സ്റ്റഡ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചില മെച്ചങ്ങളുണ്ട്. സംഗതി അയ്യോ, നിർത്തിക്കഴിഞ്ഞെടുക്കുമ്പോൾ മഞ്ഞിനകത്താണെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും കേട്ടോ നമ്മൾ.
ട്രാക്കിലാണ് പോകേണ്ടത്. പക്ഷെ ആരും ആ ട്രാക്കിൽ പോകാത്തതിൻ്റെ കാര്യം അവിടെ അത്ര ക്ലീൻ അല്ലാത്തത് കൊണ്ടായിരിക്കാം. ഇതുപോലുള്ള ട്രക്കുകൾക്കൊന്നും വലിയ വിഷയം വരാൻ സാധ്യത, കാരണം വലിയ ടയറാണ്, മഞ്ഞ് അതിനടിയിൽ നിന്നോളും. നമ്മൾ കാറുകാരെ സംബന്ധിച്ചിടത്തോളം ഇതിനടിയിൽ നമ്മൾ നിർത്തി കഴിയുമ്പോഴത്തേക്ക് ഇത് ജാം ആവുകയാണ് മൊത്തം. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയൊരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്തില്ല. അതുപോലെ കയറ്റത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടോ, സിഗ്നൽ ഓൺ ആയത് നന്നായി, അല്ലായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവിടെ നിർത്തി കഴിഞ്ഞിരുന്നെങ്കിൽ ചില പ്രശ്നമായേനെ. അയ്യോ, ട്രാക്കില്ലേ. ഓണൊക്കെ അടിക്കുന്നുണ്ട് പൊന്നു ചേട്ടാ. എനിക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്, അതുകൊണ്ടാണ്. തൽക്കാലം ഇവിടുന്ന് രക്ഷപ്പെട്ടു. ഇനി നമ്മൾ നേരെ കയറുന്നത് ഹൈവേയിലേക്കാണ്. ഹൈവേയിലേക്ക് കയറാൻ ഇവിടുന്ന് ഇനി നമ്മൾ ലെഫ്റ്റ് പോയി ആ പാലം ക്രോസ് ചെയ്ത് യൂട്ടേൺ എടുത്ത് വരണം. വർഷം എനിക്ക് തോന്നുന്നൊരു 3-4 സ്റ്റോമുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത്യാവശ്യം ഇതുപോലെ മഞ്ഞ് നല്ല രീതിയിൽ വീണത്. അതിൽ ഏറ്റവും കൂടുതൽ വീണത് ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. രാത്രി മുഴുവൻ വീഴുന്നുണ്ടായിരുന്നു, രാവിലെ ഇപ്പോഴും വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തന്നെയായിരിക്കും ഇതുവരെ പെയ്തതിൽ ഏറ്റവും കൂടുതൽ മഞ്ഞ് വീണതെന്ന് പറയും. നമ്മുടെ റൈറ്റ് സൈഡിൽ ലേക്ക് ഉണ്ട്, അതിൻ്റെ ഇപ്പം എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. എന്താണ്, വണ്ടി അവിടെ ചെന്ന് സ്ലിപ്പായി. അയ്യോ, മഞ്ഞുമലയിൽ ഇടിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്ന പോലെയാണ്. പല സ്ഥലത്തും മഞ്ഞിങ്ങനെ കൂടിക്കിടപ്പുണ്ട് വണ്ടി പോകാത്ത വഴികളിൽ. നമുക്ക് ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്, ഈ എക്സിറ്റ് എടുത്ത് വേണം, കോൾ ഹാർബർ എക്സിറ്റ് എടുത്ത് വേണം പോവാൻ. ഓക്കെ, ഏകദേശം ക്ലിയർ, കുഴപ്പമില്ല. ചെയ്യാത്ത റോട്ടുകൾ ഓടിക്കുന്നൊരു ഫീലാണ്. ഓക്കെ, നമ്മൾ ഹൈവേയിലേക്ക് ഏകദേശം എത്തി. 9 മണിയായി. ഹൈവേയിലേക്ക് എത്തിയിട്ട്
എന്തായാലും ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഇങ്ങ് എത്തി. ഒരു അരമണിക്കൂർ വണ്ടി ക്ലീൻ ചെയ്തും ഒരു 10-20 മിനിറ്റ് ഡ്രൈവും അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മഞ്ഞിൽ കൂടെയുള്ളൊരു ഡ്രൈവ്. നമ്മൾ മഞ്ഞ് തുടങ്ങിയ ശേഷം വരെ മഞ്ഞിലൂടെ ഒരു ഡ്രൈവ് നടത്തിയിരുന്നില്ല. അപ്പം അടുത്ത ദിവസം ഒരു സ്നോ സ്റ്റോമിൻ്റെ ടൈമിൽ നമുക്കൊന്നുകൂടെ പുറത്തിറങ്ങി നോക്കാം, മഞ്ഞ് വീഴുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് മഞ്ഞ് വീഴുന്ന സമയത്തുള്ള ഒരു കാഴ്ചകൾ കാണാമല്ലോ. അപ്പം ഇന്നത്തെ കാഴ്ചകൾ, ഇന്നത്തെ യാത്രയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇതൊക്കെയാണ് കാനഡയിലെ മഞ്ഞിൻ്റെ സമയത്തുള്ള കാഴ്ചകൾ. എല്ലാവരുടെയും അല്ല, ചിലരുടെയെങ്കിലും. അപ്പം പുതിയ വീഡിയോകളും പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ കാനഡയിൽ നിന്ന് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.